ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പുരുഷന്മാരുടെ വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് മെയിനായിട്ടും കഴിക്കേണ്ട ആഹാരം, ഒരു മൂന്നാഹാരങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് വന്ധ്യതാ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ തടയുവാനായിട്ട് സാധിക്കും. മാറി വരുന്ന ജീവിത രീതിയും പുകവലിയും മദ്യപാനവും തന്നെയാണ് വന്ധ്യതാ പ്രശ്നങ്ങൾക്കുള്ള മെയിനായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത്. ആഹാര രീതി പുരുഷന്മാരുടെ പ്രത്യുൽപാദന ശേഷിയെ കാര്യമായിട്ട് ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. പോഷക ഗുണങ്ങളടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിലൂടെ ഒരു പരിധിവരെ വന്ധ്യതാ പ്രശ്നങ്ങൾ തടയുവാനായിട്ട് പറ്റും. പുരുഷ ബീജത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായകമായിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങളാണ് പറയാൻ പോകുന്നത്. അതിലേറ്റവും ആദ്യത്തേത് എന്ന് പറയുന്നത് ഉലുവയാണ്. പുരുഷന്മാർ അവരുടെ ഡെയിലിയുള്ള ആഹാരത്തിൽ ഉലുവ ഉൾപ്പെടുത്തുന്നത് ഒരുപാട് നല്ലതാണ്. ഇത് ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുന്നതിന് വളരെയധികം ഗുണം ചെയ്യും. അതുമാത്രമല്ല, പുരുഷന്മാരുടെ ലൈംഗിക ശേഷിയെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് ഉലുവ എന്ന് പറയുന്നത്. 12 ആഴ്ച അടുപ്പിച്ച് തുടർച്ചയായിട്ട് 60 മില്ലിഗ്രാം വീതം ഉലുവ കഴിച്ച പുരുഷന്മാരിൽ ബീജത്തിൻ്റെ എണ്ണം ധാരാളമായിട്ട് വർദ്ധിക്കുന്നതായിട്ടാണ് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളത്. ഹെർണിയ, ഉദ്ധാരണക്കുറവ്, വന്ധ്യത, അതുപോലെ തന്നെ മറ്റ് ലൈംഗിക പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ ഉലുവ പ്രയോജനപ്പെടുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുരുഷന്മാർ അവരുടെ ഡെയിലിയുള്ള ആഹാരത്തിൽ ഉലുവ ഉൾപ്പെടുത്തുവാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് പറയാനായിട്ടുള്ളത് വെളുത്തുള്ളിയാണ്. പുരുഷന്മാർ വെളുത്തുള്ളി കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അത് പറയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് വെളുത്തുള്ളി കഴിക്കുന്ന പുരുഷന്മാരിൽ രക്തപ്രവാഹത്തിൻ്റെ തോത് നല്ലതുപോലെ വർദ്ധിക്കുകയും അതുപോലെ തന്നെ വൃഷണങ്ങളിലേക്കുള്ള രക്തയോട്ടം നല്ലതുപോലെ വർദ്ധിപ്പിച്ച് ലൈംഗിക ശേഷി നൽകുന്നതിനായിട്ട് സഹായിക്കും. രക്തപ്രവാഹത്തിൻ്റെ തോത് വർദ്ധിക്കുമ്പോഴാണ് ലിംഗം നല്ല ബലമായിട്ട് നിൽക്കുവാനും അതുപോലെ തന്നെ കൂടുതൽ നേരമെല്ലാം സംയോജിതമായി ബന്ധപ്പെടുവാനും എല്ലാം തന്നെ സാധിക്കുന്നത്. ഇതുമാത്രമല്ല, വെളുത്തുള്ളി കിടക്കുന്നതിന് മുൻപായിട്ട് ചൂട് പാലിൽ ചതച്ചിട്ട് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുന്നതും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള നല്ലൊരു മാർഗ്ഗമാണ്. അതുപോലെ തന്നെ പുരുഷന്മാർ കഴിക്കേണ്ട മറ്റൊരു ജ്യൂസാണ് നമ്മുടെ മാതളത്തിൻ്റെ ജ്യൂസ് എന്ന് പറയുന്നത്. മാതളത്തിൻ്റെ ജ്യൂസ് ഡെയിലിയും കഴിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈംഗികപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. കാരണം ഡെയിലിയും ഈ മാതളം ജ്യൂസ് കുടിക്കുന്ന പുരുഷന്മാരിലെ ബീജത്തിൻ്റെ എണ്ണം വർദ്ധിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, നല്ല ആരോഗ്യമുള്ള ബീജം ഇത്തരത്തിൽ മാതളം ജ്യൂസ് കഴിക്കുന്ന പുരുഷന്മാരിൽ ഉണ്ടാകുന്നതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാതളം ജ്യൂസ് കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ നേരം ബന്ധപ്പെടുവാനും എല്ലാം തന്നെ നിങ്ങൾക്ക് സാധിക്കും. മാതളത്തിൻ്റെ ഒരു ഗ്ലാസ് ജ്യൂസ് മാത്രം നിങ്ങൾ കിടക്കുന്നതിന് മുൻപ് കഴിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ നിങ്ങളുടെ ഒരുവിധപ്പെട്ട എല്ലാ ലൈംഗിക പ്രശ്നങ്ങൾക്കും നമ്മൾ ഈ പറഞ്ഞ 3 ഭക്ഷണങ്ങൾ, 1 ഉലുവ, 2 വെളുത്തുള്ളി, 3 മാതളം ജ്യൂസ്, ഇത് 3 നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഒരാഴ്ചയിൽ മാറി മാറി കഴിച്ചാൽ മതി. ഇങ്ങനെ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടുകയും വന്ധ്യതാ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാകുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ലൈംഗിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്സ് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങളെ അറിയിക്കണം. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു ടിപ്സുമായിട്ട് കാണാം.